like you, but it's not okay. Whatever, can I walk away? Oh yeah, can still see your face. So tell me what. Hello guys, welcome back to another video. Nammal inne chemistry second part start cheyan pogiyane. Chapter inde pere gas laws and mole concept ennaane. Appo namukku chapter lottu povam. Idaana chapter gas laws and mole concept. First namukku chila statements aanu padikkala, adhaayathu chila kaaryangal, adhaayathu gasine kurichulla chila kaaryangal aanu padikkalla. Certain statements regarding gases are given. Chila gases ne pattiyulla chila statements aanu ivide thannittullathu. Each gas contains numerous minute molecules. Oro gasum namukku enna pattada adhigam athrayum adhigam minute adhaayathu cheriya molecules ne chumakkundu adhaayathu contain cheyyundu. Appo ഓരോ ഗ്യാസ് ഈച്ച് ഗ്യാസ് കണ്ടെയ്ൻസ് ന്യൂമറസ് മൈന്യൂട്ട് മോളിക്യൂൾസ് വെൻ കമ്പയർഡ് ടു ടോട്ടൽ വോളിയം ഓഫ് എ ഗ്യാസ്. നമ്മൾ ഗ്യാസിൻ്റെ ടോട്ടൽ വോളിയത്തിനായിട്ട് നമ്മൾ അതിനെ താരതമ്യം ചെയ്താൽ, അല്ലെങ്കിൽ നമ്മളതിനെ കമ്പയർ ചെയ്താൽ അതിൻ്റെ റിയൽ വോളിയം, മോളിക്യൂളിൻ്റെ റിയൽ വോളിയം വളരെ കുറവായിരിക്കും. When compared to the total volume of a gas, the real volume of a molecule is very less. The molecule of a gas are in a state of rapid random motion in all direction. ഈ ഗ്യാസിൻ്റെ മോളിക്യൂൾസ് അത് റാപ്പിഡ് റാൻഡം മോഷനിലാവും എല്ലാ ദിശകളിൽ. ഗ്യാസ് മോളിക്യൂൾസ് അതായത് ഈ ഗ്യാസിൻ്റെ അതായത് വായുവിൻ്റെ ഓരോ വായുവല്ല ഇത് എന്താ പറയുക ഗ്യാസ് എന്ന് പറഞ്ഞാൽ വാതകത്തിൻ്റെ ഓരോ മോളിക്യൂളും റാപ്പിഡ് ആൻഡ് മോഷനിൽ ആവും, അത് എല്ലാ ദിശകളിലും. ദ മോളിക്യൂൾ ഓഫ് എ ഗ്യാസ് ആർ ഇൻ എ സ്റ്റേറ്റ് ഓഫ് റാപ്പിഡ് ആൻഡ് മോഷൻ ഇൻ ഓൾ ഡയറക്ഷൻ. അതായത് ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ആസ് എ റിസൾട്ട് ഓഫ് ദി റാൻഡം മോഷൻ, ഈ ചലനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്യാസ് മോളിക്യൂൾസ് ദേ കൊളൈഡ് വിത്ത് ഈച്ച് അതർ, അവർ തമ്മിൽ കൂട്ടിമുട്ടും. ആൻഡ് ആൾസോ കൊളൈഡ് വിത്ത് ദ വോൾസ് ഓഫ് ദി കണ്ടെയ്നർ വിച്ച് ഇറ്റ് ഈസ് കെപ്റ്റ്. പിന്നെ ഏത് കണ്ടെയ്നറിലാണോ അത് ഉള്ളത്, ആ ഗ്യാസ് മോളിക്യൂൾസ് ഏത് കണ്ടെയ്നറിലാണോ ഉള്ളത് അതിൻ്റെ വാൾസിലും കൂട്ടിമുട്ടും. ആസ് എ റിസൾട്ട് ഓഫ് ദി റാൻഡം മോഷൻ ഓഫ് ദി ഗ്യാസ് മോളിക്യൂൾസ് ദ കൊളൈഡ് വിത്ത് ഈച്ച് അതർ ആൻഡ് ആൾസോ കൊളൈഡ് വിത്ത് ദ വാൾസ് ഓഫ് ദി കണ്ടെയ്നർ വിച്ച് ഇറ്റ് ഈസ് കെപ്റ്റ്. ദിസ് കൊളിഷൻ വിത്ത് ദി വാൾസ് അക്കൗണ്ട് ഫോർ ദി പ്രഷർ ഓഫ് ഗ്യാസ്. ഈ കൂട്ടിമുട്ടൽ, ഈ കണ്ടെയ്നറിൻ്റെ വാൾസിലുണ്ടാവുന്ന കൂട്ടിമുട്ടൽ ആ ഗ്യാസിൻ്റെ പ്രഷറിന് കാരണമാവും. As the collision of molecules are perfectly elastic in nature, ഈ ഗ്യാസ് മോളിക്യൂൾസിൻ്റെ കൂട്ടിമുട്ടൽ ഒരു ഇത് ഇലാസ്റ്റിക് നേച്ചറാണ്, ഇത് ഇലാസ്റ്റിക് നേച്ചറിലാണുള്ളത്, അതുകൊണ്ട് അവിടെ എനർജി ലോസ് ഉണ്ടാവില്ല. ദർ ഇസ് നോ അട്രാക്ഷൻ ബിറ്റ്വീൻ ദ ഗ്യാസ്, ആ ഗ്യാസ് മോളിക്യൂൾ തമ്മിൽ ഒരു ആകർഷണം ഉണ്ടാവില്ല വിത്ത് ദി വാൾസ് ഓഫ് ദി കണ്ടെയ്നർ, പിന്നെ ആ കണ്ടെയ്നറിൻ്റെ വാൾസും തമ്മിൽ. അപ്പോൾ ദർ ഇസ് നോ അട്രാക്ഷൻ ബിറ്റ്വീൻ ദ ഗ്യാസ് മോളിക്യൂൾസ് ആൻഡ് വിത്ത് ദ വാൾസ് ഓഫ് ദി കണ്ടെയ്നർ. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ്സ് അതൊക്കെ വെച്ച് ഈച്ച് ഗ്യാസ് കണ്ടെയ്ൻസ് ന്യൂമറസ് മൈന്യൂട്ട് മോളിക്യൂൾസ്, ഓരോ ഗ്യാസും നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്രയും ചെറിയ മോളിക്യൂൾസിനെ കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. വെൻ കമ്പയർഡ് ടു ദി ടോട്ടൽ വോളിയം ഓഫ് എ ഗ്യാസ് ദ റിയൽ വോളിയം ഈസ് വെരി ലെസ്. അതായത് നമ്മൾ ഒരു ഗ്യാസിൻ്റെ മൊത്തമായിട്ടുള്ള വോളിയത്തിനായിട്ട് കമ്പയർ ചെയ്താൽ അതിൻ്റെ ശരിക്കുള്ള വോളിയം വളരെ കുറവായിരിക്കും. ദ മോളിക്യൂൾ ഓഫ് എ ഗ്യാസ് ആൻഡ് എ സ്റ്റേറ്റ് ഓഫ് റാപ്പിഡ് ആൻഡ് മോഷൻ, അവരിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും എല്ലാ ദിശകളിലേക്കും. ആസ് എ റിസൾട്ട് ഓഫ് ദി റാൻഡം മോഷൻ, ഈ ചലനത്തിൻ്റെ ഭാഗമായിട്ട് ദേ കൊളൈഡ് വിത്ത് ഈച്ച് അതർ, അവർ തമ്മിൽ ഇങ്ങനെ ഇപ്പോൾ രണ്ട് മുളികൾ ഇങ്ങനെ വരുമ്പോൾ രണ്ടും തമ്മിൽ കൂട്ടിമുട്ടും. പിന്നെ ആൾസോ കൊളൈഡ് വിത്ത് ദ വാൾസ് ഓഫ് ദി കണ്ടെയ്നർ, പിന്നെ ആ ഏത് കണ്ടെയ്നറിലാണോ അതിനെ ഇട്ടിട്ടുള്ളത് ആ കണ്ടെയ്നേഴ്സിൻ്റെ വാൾസ് അതായത് ചുമരുകളിലും അത് കൂട്ടിമുട്ടും. ദിസ് കൊളിഷൻ വിത്ത് ദി വാൾസ് അക്കൗണ്ട് ഫോർ ദി പ്രഷർ ഓഫ് ഗ്യാസ്, ഈ കൂട്ടിമുട്ടൽ ആ ഗ്യാസിൻ്റെ അത് ആ വാതകത്തിൻ്റെ മർദ്ദത്തിന് കാരണമാവും. ആസ് ദി കൊളിഷൻ ഓഫ് മോളിക്യൂൾസ് ആർ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് നേച്ചർ, ഈ കൂട്ടിമുട്ടലിൽ ഇലാസ്റ്റിക് നേച്ചറിലാണുള്ളത്. ദർ ഇസ് നോ ലോസ് ഓഫ് എനർജി, അതുകൊണ്ട് അവിടെ എനർജീൻ്റെ ലോസ് ഉണ്ടാവില്ല. ദർ ഇസ് നോ അട്രാക്ഷൻ ബിറ്റ്വീൻ ദ ഗ്യാസ് മോളിക്യൂൾസ് ആൻഡ് വിത്ത് ദ വാൾസ് ഓഫ് ദി കണ്ടെയ്നർ, അവരുടെ ഗ്യാസ് മോളിക്യൂൾസ് തമ്മിലും ആ കണ്ടെയ്നറിൻ്റെ വാൾസ് തമ്മിലും ഒരു അട്രാക്ഷനും ഉണ്ടാവില്ല. ഇത്രയാണ് നമ്മൾ പറഞ്ഞത്, ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത പാർട്ടിലോട്ട് പോകാം. അടുത്ത ഓൺ ദ ബേസ് ഓഫ് എബവ് സ്റ്റേറ്റ്മെൻറ്റ്സ് കംപ്ലീറ്റ് ദി ടേബിൾ,
ഈ മേലെ പറഞ്ഞ അതായത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഈ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. എനർജി ഓഫ് ഗ്യാസ് മോളിക്യൂൾസ്, ഗ്യാസ് മോളിക്യൂൾസിൻ്റെ നമ്മൾ പറഞ്ഞു എനർജി, ഗ്യാസ് മോളിക്യൂൾസിൻ്റെ എനർജി ഒരിക്കലും കുറയില്ല, അല്ല ഒരിക്കലും കുറയുന്നതല്ല, ഇലാസ്റ്റികത ഉള്ളതുകൊണ്ട് തന്നെ അവിടെ എനർജി ലോസ് ഉണ്ടാവില്ലാന്ന്. അപ്പോൾ എനർജി ഓഫ് ഗ്യാസ് മോളിക്യൂൾസ് വെരി ഹൈ ആണ്. പിന്നെ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ മോളിക്യൂൾസ്, ആ ഗ്യാസ് മോളിക്യൂൾസ് തമ്മിലുള്ള അകലം, അകലവും ഈയാണ് കാരണം നമ്മൾ പറഞ്ഞ അവിടെ നോ അട്രാക്ഷൻ ബിറ്റ്വീൻ ദ മോളിക്യൂൾസ്, മോളിക്യൂൾസ് തമ്മിൽ ഒരു ആകർഷണം ഉണ്ടാവില്ല, അതുകൊണ്ട് ആ ഡിസ്റ്റൻസും വെരി ഹൈ ആണ്. ഫ്രീഡം ഓഫ് മൂവ്മെൻ്റ് ഓഫ് മോളിക്യൂൾസ്, അട്രാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് ചലിക്കുക, അതും വെരി ഹൈ, അതായത് വളരെ കൂടുതലാണ്. അട്രാക്റ്റീവ് ഫോഴ്സ് ബിറ്റ്വീൻ ദ മോളിക്യൂൾസ്, നമ്മൾ പറഞ്ഞാൽ അട്രാക്റ്റീവ് ഫോഴ്സ് ഇല്ല, അതുകൊണ്ട് അത് വെരി ലോ ആണ്. അപ്പോൾ എനർജി ഓഫ് ഗ്യാസ് മോളിക്യൂൾസ്, ഗ്യാസ് മോളിക്യൂൾസിൻ്റെ എനർജി വെരി ഹൈ, വളരെ കൂടുതലാണ്. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ മോളിക്യൂൾസ്, അവർ തമ്മിലുള്ള ഡിസ്റ്റൻസും കൂടുതലാണ്. ഫ്രീഡം ഓഫ് മൂവ്മെൻ്റ് ഓഫ് മോളിക്യൂൾസ്, അവരുടെ ചലിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടുതലാണ്. അട്രാക്റ്റീവ് ഫോഴ്സ് ബിറ്റ്വീൻ ദ മോളിക്യൂൾസ്, അവരുടെ ആകർഷണം വളരെ കുറവാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ള വോളിയൂം, പ്രഷർ, ടെമ്പറേച്ചർ അങ്ങനെയാണ്. വോളിയം ഓഫ് എ ഗ്യാസ്, ദ സ്പേസ് ഓക്യുപ്പൈഡ് ബൈ എ സബ്സ്റ്റൻസ് ഈസ് നോൺ ഇറ്റ്സ് വോളിയം. ഒരു സാധനം, അതെന്തു ആയിക്കോട്ടെ, അത് നിൽക്കാൻ അതല്ലെങ്കിൽ അതിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമുള്ള സ്ഥലത്തിന് പറഞ്ഞ പേരാണ് വോളിയം. വോളിയം ഓഫ് എ ഗ്യാസ്, ഒരു വാതകത്തിൻ്റെ വോളിയം എന്ന് പറയുന്നത് ഇസ് ദി വോളിയം ഓഫ് ദി കണ്ടെയ്നർ വിച്ച് ഇറ്റ് ഓക്യുപൈസ്. അത് ഏത് കണ്ടെയ്നറിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ കണ്ടെയ്നറിൻ്റെ വോളിയമാണ് ഒരു ഗ്യാസിൻ്റെ വോളിയം. അപ്പോൾ ദ സ്പേസ് ഓക്യുപൈഡ് ബൈ എ സബ്സ്റ്റൻസ് ഈസ് നോൺ ആസ് ഇറ്റ്സ് വോളിയം. വോളിയം ഓഫ് എ ഗ്യാസ് ഈസ് ദി വോളിയം ഓഫ് ദി കണ്ടെയ്നർ വിച്ച് ഇറ്റ് ഓക്യുപൈസ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള പ്രഷർ ഓഫ് എ ഗ്യാസ്, ഒരു വാതകത്തിൻ്റെ മർദ്ദം. ഫോഴ്സ് എക്സേർട്ടഡ് പെർ യൂണിറ്റ് ഏരിയ ഈസ് കോൾഡ് പ്രഷർ. ഫോഴ്സ്, അതായത് ഫോഴ്സ് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് മേലെ പ്രഷർ അപ്ലൈ ചെയ്യുക, അല്ല പ്രഷർ അല്ല, ആ പ്രഷർ അപ്ലൈ ചെയ്യുക ഒരു യൂണിറ്റ് ഏരിയയിൽ. അപ്പോൾ പ്രഷർ പറഞ്ഞാൽ നമ്മൾ ഒന്നും, അതായത് യൂണിറ്റ് ഏരിയയിൽ നമ്മൾ കൊടുക്കുന്ന ബലം, അതിനാണ് പ്രഷർ എന്ന് പറയുക. ഫോഴ്സ് എക്സേർട്ടഡ് പെർ യൂണിറ്റ് ഏരിയ ഈസ് കോൾഡ് പ്രഷർ. ഫോഴ്സ് ഓൺ യൂണിറ്റ് ഏരിയ, ഒരു യൂണിറ്റ് ഏരിയയിലുള്ള ഫോഴ്സ് കാണാനുള്ള ഇക്വേഷൻ, ടോട്ടൽ ഫോഴ്സ് എക്സേർട്ടഡ് ഓൺ ദ സർഫേസ്, ഒരു സർഫേസിൽ നമ്മൾ ചുമത്തിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നൽകിയിട്ടുള്ള മൊത്തം ഫോഴ്സിൻ്റെ അളവെടുക്കുക, അതിനെ ആ സർഫേസ് ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഒരു യൂണിറ്റ് ഏരിയയിൽ എത്ര ഫോഴ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, വാട്ട് ഈസ് ദി സ്പെഷ്യാലിറ്റി ഓഫ് മൂവ്മെൻറ്റ് ഓഫ് ദി മോളിക്യൂൾസ്. എന്താണ് ആ മോളിക്യൂൾസിൻ്റെ, അതായത് ഈ തന്മാത്രകളുടെ ചലനത്തിൽ എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? ദേർ ഇൻ റാപ്പിഡ്, നമ്മൾ പറഞ്ഞു ഗ്യാസ് മോളിക്യൂൾസ് സ്റ്റേറ്റ് ഓഫ് റാപ്പിഡ് ആൻഡ് മോഷനിലാണെന്ന്, അതാണ് വേറെ സ്പെഷ്യാലിറ്റി. ഇതാണ് നമുക്ക് പറഞ്ഞു. ഇനി നമുക്ക് ടെമ്പറേച്ചർ എന്താണെന്ന് പഠിക്കാം. ടെമ്പറേച്ചർ ഈസ് ദി ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് മോളിക്യൂൾസ് ഇൻ എ സബ്സ്റ്റൻസ്. ടെമ്പറേച്ചർ, അതായത് താപം എന്ന് പറഞ്ഞാൽ, താപമല്ല ടെമ്പറേച്ചർ, ആ ചൂട് താപം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഈ ആവറേജ്, അതായത് ഒരു ആവറേജ് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഈ തന്മാത്രകളിൽ, ഒരു സാധനത്തിൻ്റെ തന്മാത്രകളിലുള്ള കൈനറ്റിക് എനർജിക്ക് പറഞ്ഞ പേരാണ് ടെമ്പറേച്ചർ. അപ്പോൾ ടെമ്പറേച്ചർ ഈസ് ദി ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് മോളിക്യൂൾസ് ഇൻ എ സബ്സ്റ്റൻസ്. അപ്പോൾ ഒരു സാധനത്തിലെ തന്മാത്രകളുടെ ഉള്ള ഏകദേശമുള്ള കൈനറ്റിക് എനർജിയുടെ പറഞ്ഞ പേരാണ് ടെമ്പറേച്ചർ. നമ്മൾ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ ഇസ് ദി ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് മോളിക്യൂൾസ് ഇൻ എ സബ്സ്റ്റൻസ്. നമുക്ക് ഗ്യാസ് ലോസ് എന്തൊക്കെയാണ് പഠിച്ചത്, അതായത് വാതക നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കുക, അതാണ് ഈ ചാപ്റ്ററിൽ മെയിൻ ആയിട്ടുള്ളത്. ഗ്യാസ് ലോസ് റീപ്രസെൻറ്റ് ദി ഇൻ്റർറിലേഷൻ ബിറ്റ്വീൻ പ്രഷർ, വോളിയം ആൻഡ് ടെമ്പറേച്ചർ ഓഫ് ഗ്യാസ്. ഈ ഗ്യാസ് ലോസ് എന്തിനെ പ്രതിനിധീകരിക്കണമെന്ന് വെച്ചാൽ റിലേഷൻ, അതായത് ഈ പ്രഷറും വോളിയും, മർദ്ദവും വോളിയും താപമൊക്കെ തമ്മിലുള്ള റിലേഷനെ പറ്റിയിട്ടാണ്. ഈ ലോസ് മൂന്നെണ്ണുണ്ട് ഗ്യാസ് ലോസ് നമുക്ക് പഠിക്കാനുള്ളത്, ബോയിൽസ് ലോ, ചാൾസ് ലോ, അവഗാഡ്രോസ് ലോ. ബോയിൽസ് ലോ, ഈ ടേബിൾ ശ്രദ്ധിക്കണേ, ബോയിൽസ് ലോ പറഞ്ഞാൽ അതിൻ്റെ സയൻറ്റിസ്റ്റ്, അതായത് അത് പ്രസ്താവിച്ച സയൻറ്റിസ്റ്റിൻ്റെ പേരാണ് റോബർട്ട് ബോയിൽ. റിലേഷൻ, അത് എന്തിൻ്റെ റിലേഷനാണ് നമുക്ക് പഠിപ്പിച്ചത് എന്ന് വെച്ചാൽ, അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ റിലേഷൻ ബിറ്റ്വീൻ വോളിയം ആൻഡ് പ്രഷർ, അതായത് ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ
ടെമ്പറേച്ചറാണ് ആ ലോ പറയണത്. അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ റിലേഷൻ ബിറ്റ്വീൻ വോളിയം ആൻഡ് പ്രഷർ, വോളിയം പ്രഷറും തമ്മിലുള്ള ബന്ധം, അതാണ് ബോയിൽസ് പറയണത്. അതായത് ബോയിൽസ് ലോ സയൻറ്റിസ്റ്റ് ഏതാണ്, റോബർട്ട് ബോയിൽ, റിലേഷൻ അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ റിലേഷൻ ബിറ്റ്വീൻ വോളിയം ആൻഡ് പ്രഷർ. ഇനി അടുത്ത രണ്ട് ലോസ് നമുക്ക് പഠിക്കാം. ലോസ് ചാൾസ് ലോ, ജേക്കോസ് ചാൾസ് ആണ് സയൻറ്റിസ്റ്റ്. എന്തിൻ്റെ റിലേഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷർ, അതായത് നിശ്ചിത മർദ്ദത്തിൽ എന്തിൻ്റെ ബന്ധം പറയുന്നത്, റിലേഷൻ ബിറ്റ്വീൻ വോളിയം ആൻഡ് ടെമ്പറേച്ചർ, താപത്തിൻ്റെതും വോളിയത്തിൻ്റെയും റിലേഷൻ. ഇനി നമുക്ക് ലാസ്റ്റ് ലോ പഠിക്കാനുള്ള മൂന്നാമത്തെ ലോ, അവഗാഡ്രോസ് ലോ. അമേഡിയോ അവഗാഡ്രോ ആണ് സയൻറ്റിസ്റ്റിൻ്റെ പേര്. അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ, സോറി ആ അതിന് അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ, അതായത് നിശ്ചിത മർദ്ദവും താപവും ഉള്ളപ്പോൾ റിലേഷൻ ബിറ്റ്വീൻ, അതായത് എന്തിൻ്റെ ബന്ധം കണ്ടുപിടിക്കുന്നത്, വോളിയം ആൻഡ് നമ്പർ ഓഫ് മോളിക്യൂൾസ്, തന്മാത്രകളുടെ എണ്ണവും വോളിയവും തമ്മിലുള്ള ബന്ധം. ഇതാണ് മൂന്ന് ലോസ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളതാണ് ബോയിൽസ് ലോ. റോബർട്ട് ബോയിൽ ആണ് സയൻറ്റിസ്റ്റ്. എന്താ അതിൻ്റെ ഡെഫിനിഷൻ, അറ്റ് ഷോർട്ട് നോട്ട് ആണ്, ഇത് അതേപോലെ പഠിക്കണം. അതുകൊണ്ട് പറയാം, അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ വോളിയം ഓഫ് എ ഡെഫിനിറ്റ് മാസ് ഓഫ് എ ഗ്യാസ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഇറ്റ്സ് പ്രഷർ, അതായത് നിശ്ചിത താപം അല്ലെങ്കിൽ ടെമ്പറേച്ചറിൽ വോളിയം ഓഫ് എ ഡെഫിനിറ്റ് മാസ് ഓഫ് ഗ്യാസ്, ഒരു ഡെഫിനിറ്റ് മാസ് ഉള്ള, അതായത് ഒരു കൃത്യമായ മാസുള്ള വെയിറ്റുള്ള ഒരു ഗ്യാസിൻ്റെ വോളിയം അതിൻ്റെ മർദ്ദത്തിനായിട്ട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. എല്ലാവർക്കും അറിയാമല്ലോ ഇൻവേഴ്സ്ലി ഡയറക്ട്ലി ഒക്കെ പറഞ്ഞാൽ, ഇൻവേഴ്സ്ലി പറഞ്ഞാൽ ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയുക, ഡയറക്ട്ലി പറഞ്ഞാൽ ഒന്ന് കൂടുമ്പോൾ അതേപോലെ കൂടും, അതായത് ഡയറക്ട്ലി പറഞ്ഞാൽ സെയിം ആയിരിക്കും, ഇൻവേഴ്സ്ലി പറഞ്ഞാൽ നോട്ട് ഈക്വൽ, അതായത് രണ്ടും ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ വോളിയം ഓഫ് എ ഡെഫിനിറ്റ് മാസ് ഓഫ് എ ഗ്യാസ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഇറ്റ്സ് പ്രഷർ, അപ്പോൾ നിശ്ചിത താപം ഉള്ളപ്പോൾ ഒരു കൃത്യമായി മാസമുള്ളൊരു ഗ്യാസിൻ്റെ വോളിയം അതിൻ്റെ മർദ്ദവുമായി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആയിരിക്കും. റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ പ്രഷർ ആൻഡ് വോളിയം അക്കോർഡിംഗ് ടു ബോയിൽസ് ലോ, പ്രഷർ ഇൻറ്റു വോളിയം ഈസ് എ കോൺസ്റ്റൻറ്റ്. ബോയിൽസ് ലോ പ്രകാരം പവറും, സോറി പ്രഷറല്ല, പവറും വോളിയവും നമ്മൾ ഇൻറ്റു ചെയ്യുമ്പോൾ കിട്ടുന്നത് ഒരു കോൺസ്റ്റൻ്റ് ആയിരിക്കും. ദ സൈസ് ഓഫ് ദി എയർ ബബിൾസ് റൈസിങ് ഫ്രം ദി ബോട്ടം ഓഫ് ആൻ അക്വോറിയം ഇൻക്രീസസ്, ഗിവ് റീസൺ. അതായത് നമ്മളെ അക്വോറിയത്തിൽ നിന്ന് വരുന്ന അങ്ങനെ കുമിളുകൾ ഉണ്ടല്ലോ, കുമിളകളുടെ വലിപ്പം അങ്ങനെ മേലേക്ക് പോകും തോറും കൂടി വന്ന് അത് പൊട്ടും. കാരണം എന്താ, ഫസ്റ്റ് ദി ബബിൾസ് മൂവ് അപ്വേർഡ്സ്, ഈ കുമിളകൾ ഇങ്ങനെ മേലേക്ക് പോകും തോറും പ്രഷർ വന്നതും ഡിക്രീസസ്, അവരെ ഉള്ളിലുള്ള മർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരും. ദിസ് കോസ് ഇൻക്രീസ് ഇൻ ദി വോളിയം, ഇത് വോളിയത്തിൻ്റെ വോളിയം കൂടാൻ കാരണമാകും. അതാണ് ബോയിൽസ്, നമ്മൾ പറഞ്ഞാണ് വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് ബോയിൽസ് അനുസരിച്ച്. അതുകൊണ്ട് പ്രഷർ കുറയുമ്പോൾ വോളിയം ഇൻക്രീസ് ചെയ്യും, അതാണ് ഈ സംഭവത്തിന് കാരണം. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ള ചാൾസ് ലോ ആണ്, ജേക്കോസ് ചാൾസ് ആണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രസ്താവിച്ചത്. നമുക്ക് എന്താ വെച്ചാൽ അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷർ, നിശ്ചിത മർദ്ദത്തിൽ, ദ വോളിയം ഓഫ് എ ഡെഫിനിറ്റ് മാസ് ഓഫ് എ ഗ്യാസ്, ഒരു കൃത്യമായ മാസമുള്ള ഒരു ഗ്യാസിൻ്റെ വോളിയം അതിൻ്റെ ടെമ്പറേച്ചർ കെൽവിൻ സ്കെയിലുള്ള ടെമ്പറേച്ചറിനായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷർ ദ വോളിയം ഓഫ് എ ഡെഫിനിറ്റ് മാസ് ഓഫ് എ ഗ്യാസ് ഈസ് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു ദി ടെമ്പറേച്ചർ ഇൻ കെൽവിൻ സ്കെയിൽ, അതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതും ഈ ലോസൊക്കെ അതേപോലെ പഠിക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സാമ്പിൾസ് പോകാം. വി ഈക്വൾ ടു വോളിയം, സോറി ഇതല്ല, വി ഈക്വൾ ടു വോളിയം, ടി ഈക്വൾ ടു ടെമ്പറേച്ചർ, ദെൻ വി ബൈ ടി എ കോൺസ്റ്റൻറ്റ്. വി വോളിയവും ടി ടെമ്പറേച്ചറാണെങ്കിൽ വി ബൈ ടി, അതായത് വോളിയം ടെമ്പറേച്ചറിനായിട്ട് ഡിവൈഡ് ചെയ്താൽ അത് കിട്ടുന്ന ആൻസർ നിശ്ചിത, അതായത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. കോൺസ്റ്റൻറ്റ് പ്രഷറാവും, അപ്പോൾ കോൺസ്റ്റൻറ്റ് പ്രഷർ ഉള്ളപ്പോൾ. അപ്പോൾ നമുക്ക് നോക്കാം ഈ ടേബിൾ ശ്രദ്ധിക്കണേ. വോളിയം 546, ടെമ്പറേച്ചർ 273 ആണെങ്കിൽ വി ബൈ ടി, അതായത് 546 ബൈ 273, രണ്ട് ഒരു കോൺസ്റ്റൻ്റ് രണ്ടല്ലേ. ഇനിയിപ്പോൾ നമ്മൾ 600 വോളിയം, ടെമ്പറേച്ചർ 300 ആണെങ്കിൽ വി ബൈ ടി 600 ബൈ 300, രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ രണ്ടാണ്. ഇപ്പോൾ വോളിയം 640 ടെമ്പറേച്ചർ 320 ആണെങ്കിലോ വി ബൈ ടി 640 ബൈ
320 ഈക്വൽ ടു 2. ഇപ്പോൾ നാലാമത്തെ വോളിയം 660ഉം ടെമ്പറേച്ചർ 330ഉം ആണെങ്കിലോ വി ബൈ ടി 660/330 ഈക്വൽ ടു 2 ആണ്. അപ്പോൾ ഇതൊക്കെ കോൺസ്റ്റൻ്റ് ആണ്, ശ്രദ്ധിക്കണേ. കണ്ടാ എല്ലാത്തിൻ്റെ ആൻസർ കിട്ടിയത് 2 2 ആണ്, അത് കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇത് ടേബിൾ പ്രൂഫ്സ്, ഈ ടേബിള് പ്രസ്താവിക്കുന്നത് വി ബൈ ടി ഒരു കോൺസ്റ്റൻ്റ് ആണെന്നാണ്. ഇനി അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം, ക്വസ്റ്റ്യൻ നോക്കാം. ഇഫ് ആൻ ഇൻഫ്ലേറ്റഡ് ബലൂൺ ഈസ് കെപ്റ്റ് ഇൻ സൺലൈറ്റ്, അതായത് വീർപ്പിച്ച ബലൂണ് സൂര്യപ്രകാശത്തിൻ്റെ അടിയിൽ വെച്ചാൽ ഇറ്റ് വിൽ ബേസ്റ്റ്, അത് പൊട്ടിപ്പോകും. എന്തുകൊണ്ടാണ് അത് പൊട്ടിപ്പോണത്? വെൻ ദ ബലൂൺ പ്ലേസ് ഇൻ സൺലൈറ്റ്, സൂര്യപ്രകാശത്തിൻ്റെ അടിയിൽ ബലൂൺ വെച്ചാൽ ടെമ്പറേച്ചർ ഇൻക്രീസസ്, അതിൻ്റെ ഉള്ളിലുള്ള താപം കൂടും. സോ വോളിയം ഓഫ് എയർ ഇൻസൈഡ് ദി ബലൂൺ ഇൻക്രീസസ്, അപ്പോൾ വോളിയം കൂടും, ദ ബലൂൺ എക്സ്പാൻസ്, അതുകൊണ്ട് ബലൂൺ വലുതായിട്ട് പൊട്ടും. നമ്മൾ പഠിച്ചിട്ടുണ്ട് ചാൾസ് ലോ അനുസരിച്ച് വോളിയവും ടെമ്പറേച്ചറും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനിലാണ്, അതുകൊണ്ട് വോളിയം അല്ല ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം കൂടും, വോളിയം കൂടുമ്പോൾ ടെമ്പറേച്ചറും കൂടും. അപ്പോൾ വെൻ ദ ബലൂൺ പ്ലേസ് ഇൻ സൺലൈറ്റ് ടെമ്പറേച്ചർ ഇൻക്രീസസ്, സോ വോളിയം ഓഫ് എയർ ഇൻസൈഡ് ദി ബലൂൺ ഈസ് ഇൻക്രീസസ്, ദ ബലൂൺ എക്സ്പാൻസ് ആൻഡ് ഫൈനലി ബേസ്റ്റ്. അടുത്ത ലോ പഠിക്കാം. അടുത്ത മൂന്നാമത്തെ ലോ അവഗാഡ്രോസ് ലോ ആണ്. നമ്മൾ പറഞ്ഞ അമീഡിയോ അവഗാഡ്രോ ആണ് ഇതിൻ്റെ ഫൗണ്ടർ. അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ, നിശ്ചിത ടെമ്പറേച്ചറും മർദ്ദവും ഉള്ളപ്പോൾ ദ വോളിയം ഓഫ് എ ഗ്യാസ് ഈസ്, ഒരു ഗ്യാസിൻ്റെ വാതകത്തിൻ്റെ വോളിയം അതിൻ്റെ അതിലെത്ര തന്മാത്രകളുണ്ടോ അതിൻ്റെ എണ്ണത്തിനായിട്ട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ ദ വോളിയം ഓഫ് എ ഗ്യാസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദി നമ്പർ ഓഫ് മോളിക്യൂൾസ്. ഇപ്പോൾ വി ഈക്വൾ ടു വോളിയം, എൻ ഈക്വൾ ടു നമ്പർ ഓഫ് മോളിക്യൂൾസ്. അറ്റ് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ വോളിയം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു നമ്പർ ഓഫ് മോളിക്യൂൾസ്, അതായത് വോളിയം കൂടുന്തോറും നമ്പർ ഓഫ് മോളിക്യൂൾസ് അതായത് തന്മാത്രകളുടെ എണ്ണവും കൂടും. ഇപ്പോൾ ചാൾസ് ലോ അനുസരിച്ച് ഇതാണ്ട രണ്ടും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയതുകൊണ്ട് പണ്ട ഈ ഇവിടെ കാണിച്ചിരിക്കുന്നത് സുഖമേത് കാണിച്ചു തരാം. ഈ ഇത് ഇങ്ങോട്ട് ഈ വൈ ആക്സിസ് ടെമ്പറേച്ചറും എക്സ് ആക്സിൽ വോളിയം ആണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടുന്തോറും വോളിയവും അതേപോലെ കൂടും, അതായത് രണ്ടും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയതുകൊണ്ടാണ് ഇതേ ഈക്വലായി വരുന്നത്. അതുപോലെ തന്നെ അവഗാഡ്രോസ് ലോയില് വോളിയവും ഇത് നമ്പർ ഓഫ് മോളിക്യൂൾസും ഇത് വോളിയം ആണ്, അതുകൊണ്ട് ഒരേ ഈക്വലായിട്ട് തന്നെ അതുകൊണ്ടാണ്. ഇനി നമുക്ക് അതിൻ്റെ ഒരു കുറച്ചൊരു ക്വസ്റ്റ്യൻ നോക്കാം. മാസും നമ്പർ, അത് ഒരു കോയിൻ, അതായത് ഒരു രൂപ ഉണ്ട്, ഒരു രൂപേൻ്റെ അല്ല ഒരു കോയിൻ ഉണ്ട്, ഒരു ചില്ലറ പൈസ ഉണ്ട് ഒരാളുടെ അടുത്ത്, അതിൻ്റെ മാസ് 5 ഗ്രാം ആണ്. അപ്പോൾ ഒരാൾ 1000 കോയിൻസ് അതായത് 1000 ചില്ലറ കൊടുത്തു, അതിൻ്റെ വെയിറ്റ് എങ്ങനെ കാണും? അല്ല അത് എത്തണുണ്ട്, അതിൻ്റെ വെയിറ്റ് എങ്ങനെ കാണും? 1000 × 5 അതായത് 1 നമുക്ക് അറിയാം 5 ഗ്രാമാണ്. അപ്പോൾ 5 × 1000 5000 ഗ്രാമാണ് ടോട്ടൽ മാസ്. ഇനി എത്ര കോയിൻസ് ഉണ്ടെന്ന് കാണണം. അതായത് വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, 50000 ഗ്രാമാണെങ്കിൽ അപ്പോൾ എത്ര കോയിൻസ് ഉണ്ടാവും? നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞത്, ഒരു ചില്ലറേൻ്റെ ഗ്രാം അല്ലെങ്കിൽ മാസ് 5 ഗ്രാമാണ്, 1000 കോയിൻസിൻ്റെ 5000 ഗ്രാമാണ്. നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നു, 50000 ഗ്രാമുള്ള ഒരു ചാക്കുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചില്ലറയുണ്ട്, അതിൻ്റെ മൊത്തം വെയിറ്റ് 50000 ഗ്രാമാണ്. പക്ഷേ അതിൻ്റെ എണ്ണം നമുക്കറിയില്ല, അതിൻ്റെ എണ്ണം അങ്ങനെ കണ്ടുപിടിക്കും. നമുക്കറിയാം അതിൻ്റെ ഒരു കോയിൻ്റെ വെയിറ്റ് അല്ലെങ്കിൽ മാസ് 5 ഗ്രാമാണ്. അപ്പോൾ 15000 ÷5 ഈക്വൽ ടു എത്ര കിട്ടും? 10000 കിട്ടും. അപ്പോൾ 10000 കോയിൻസ് ഉണ്ടാവും ആ ചാക്കിൽ. അപ്പോൾ ഇഫ് ദ പാർട്ടിക്കൾസ് ഹാവ് ഇൻ ദ സെയിം സൈസ് ആൻഡ് മാസ് വി ക്യാൻ ഡിറ്റർമൈൻ ദയർ അക്വയർ നമ്പർ ഓൺ ദി ബേസിസ് ഓഫ് മാസ്. ഇപ്പോൾ ഈ പാർട്ടിക്കിൾസ് പറഞ്ഞാൽ ഒരേപോലുള്ള ഇഫ് ദ പാർട്ടിക്കിൾസ് പറഞ്ഞാൽ അതായത് ഈ കണികകൾ ഒരേ സൈസും ഒരേ വലിപ്പവും ഒരേ മാസമുള്ള പാർട്ടിക്കിൾസിൻ്റെ കണികകളുടെ എണ്ണം നമുക്ക് അതിൻ്റെ മാസ് ൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇഫ് ദ പാർട്ടിക്കൾസ് ഹാവ് ഇൻ ദ സെയിം സെയിം മാസ് വി ക്യാൻ ഡിറ്റർമൈൻ ദയർ അക്വയർഡ് നമ്പർ ഓൺ ദി ബേസിസ് ഓഫ് മാസ്. ഇത്രയാണ് നമ്മളെ മൂന്ന് ലോസ്, ഇന്നത്തെ പാർട്ടോട് അവസാനിക്കുകയാണിത്. അപ്പോൾ ഇത് എല്ലാം കണ്ട് മനസ്സിലാക്കുക. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇടണം. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അതിപ്പോൾ കുറേ ഒക്കെ ഇത് കിട്ടാത്തതുണ്ട്, അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വി സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. We wind up the video. All please subscribe my channel and
വ്യൂ ലൈക്ക് ഇറ്റ് പ്ലീസ് ലൈക്ക് ആൻഡ് പ്ലീസ് എനാബിൾ ദ ബെൽ ഐക്കൺ നിയർ ദി സബ്സ്ക്രൈബ് ബട്ടൺ.